ലോക ക്ഷീരദിനം. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനാണ് ജൂൺ 1 അന്താരാഷ്ട്ര ക്ഷീരദിനമായി അംഗീകരിച്ചത്. പാലിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിയുന്നതിനും ക്ഷീരവ്യവസായത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. നമസ്കാരം, ഞാൻ ശരണ്യ ശശിധരൻ. എല്ലാ ക്ഷീര കർഷകർക്കും കൃഷി ജാഗ്രന്റെ ലോക ക്ഷീരദിനാശംസകൾ നേരുന്നു. കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് ക്ഷീരമേഖല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 2 പതിറ്റാണ്ടായി ലോകരാജ്യങ്ങളെയെല്ലാം പിന്തള്ളി പാൽ ഉൽപാദനത്തിൽ 1-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് ഇന്ത്യയാണ്. 8 വർഷത്തിനിടെ വർദ്ധിച്ചത് 51%. ആകെ ഉൽപാദനത്തിന്റെ 24% ഇന്ത്യയിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ക്ഷീരവിപണിക്കുള്ള പ്രാധാന്യം തള്ളിക്കളയുവാനും പറ്റുന്നതല്ല. ലോക ക്ഷീരദിനത്തിൽ നമ്മൾ ഇന്ത്യക്കാർ മറക്കാൻ പാടില്ലാത്ത പേരാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വർഗീസ് കുര്യനാണ് പാൽ ഉൽപാദനത്തിനെ മെച്ചപ്പെടുത്തുന്നതിനായി പാൽ ഉൽപാദനം വ്യവസായവൽക്കരിച്ച് വിപ്ലവം സൃഷ്ടിച്ചത്. രാജ്യത്തിലെ ക്ഷീര വ്യവസായത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ മാറ്റങ്ങൾ വരുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ നവംബർ 26 ദേശീയ ക്ഷീരദിനമായി ഇന്ത്യ ആചരിക്കുകയും ഇന്ത്യയുടെ മിൽക്ക്മാൻ എന്ന വിശേഷണം അദ്ദേഹം നേടുകയും ചെയ്തു. ക്ഷീര കർഷകർക്കായി വിവിധ പദ്ധതികളാണ് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ 1962 CP പൗലോസ് ഭക്ഷ്യമൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ N ബാലകൃഷ്ണപിള്ള ഡയറക്ടറായി കേരളത്തിൽ ആദ്യ ക്ഷീരവികസന വകുപ്പ് രൂപീകരിച്ചു. ആദ്യം തിരുവനന്തപുരത്തും പിന്നീട് എറണാകുളത്തും കോഴിക്കോടും ജില്ലാ ഓഫീസുകൾ ആരംഭിച്ചു. മിൽക്ക് ഷെഡ് വികസന പദ്ധതി, ക്ഷീരസംഘങ്ങൾക്കുള്ള ധനസഹായം, വാണിജ്യാടിസ്ഥാനത്തിൽ തീറ്റപ്പുൽ കൃഷി, കാലിത്തീറ്റ സബ്സിഡി, പാൽ ഇൻസെന്റീവ്, പശുക്കൾക്ക് ഇൻഷുറൻസ്, ചെറുകിട ഡയറി പദ്ധതികൾക്ക് കാലിത്തീറ്റ വിതരണം തുടങ്ങി വിവിധ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പിലാക്കി വരുന്നത്. ഒരു സമ്പൂർണ്ണ ആഹാരമാണ് പാൽ. ശരീരത്തിന് ഏറ്റവും ഊർജമേകുന്ന പാനീയം. കാൽസ്യത്തിന്റെ ഉള്ളടക്കം എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നു. പാലിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായ തൈര്, മോര്, പനീര്, നെയ്യ്, ഐസ്ക്രീം എന്നിവയും ആരോഗ്യത്തിലും രുചിയിലും മുൻപന്തിയിലാണ്. ക്ഷീരോൽപ്പന്ന നിർമ്മാണം പാലിന്റെ മൂല്യവും ഉപഭോഗവും വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് വരുമാന മാർഗമായി സ്വീകരിക്കാൻ പറ്റുന്ന വ്യവസായങ്ങളിൽ ഒന്നാണ് ക്ഷീരോൽപ്പന്ന നിർമ്മാണം. ധാരാളം ഉൽപ്പന്നങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ടുണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ സമയനഷ്ടത്തെയും ഇത് ഇല്ലാതാക്കുന്നു. മാത്രമല്ല, ഇത് ക്ഷീരോൽപ്പന്ന മേഖലയ്ക്ക് കരുത്തേകുകയും ചെയ്യുന്നു. കാർഷിക മേഖലയെക്കുറിച്ച് അറിവ് നേടുന്നതിന് ഞങ്ങളുടെ ചാനൽ തുടർന്നും കാണുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതിനോടൊപ്പം ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നതിനോടൊപ്പം നന്ദി.